സിൽവർ കേട്ടോ, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പാർക്കിങ്ങിന് വേണ്ടി. ഇത് 2 3 അങ്ങോട്ടും 4 ഒന്ന് ആ കമ്പനി ഈ കമ്പനി 1 റൂം, ഇത് 2 റൂം, ഇത് 3 റൂം, 4 റൂം, ഇതേപോലെ 3. ഇതേപോലെ 3 റൂം, 4 റൂമാണ്. ഇത് വരാനുള്ള വഴി കോട്ടേജ് അവിടെ ഇവിടെയാണ് കോട്ടേജ്. ആ പൈപ്പിൻ്റെ അപ്പർ സൈഡിലേക്കാണ് കോട്ടേജ് ഇൻസ്റ്റാൾ ആക്കിയിരിക്കുന്നത്.
വാക്കിംഗ് ഏരിയ. കോട്ടേജിന് മുമ്പിൽ ഗാർഡൻ ആക്കാനുള്ളത്. ഈ തെങ്ങിന് ഈ തെങ്ങിൻ്റെ ഇടയ്ക്ക് ഒരു കോട്ടേജാണ്. 5 കോട്ടേജ് ഈ സൈഡിൽ കെട്ടാനുള്ള സൗകര്യം. 5 കോട്ടേജ് കിട്ടാൻ. സ്വിമ്മിംഗ് പൂൾ.